മേടക്കൂറി അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും കൂടി ചേർന്നതാണ് മേടക്കൂറ്. തുലാമാസം പിറന്നതിനാൽ ഈ ആഴ്ച മേടക്കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. മനസ്സിന്റെ സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയും. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ശരീരസുഖം കുറയും. ആഴ്ചയുടെ പകുതി കഴിയുന്നതോടെ കാര്യങ്ങൾ അനുകൂലമാകും. ആരോഗ്യം നിലനിർത്താൻ കഴിയും. ജോലിയിൽ ചെറിയ തോതിൽ പുരോഗതി കണ്ടു തുടങ്ങും. തടസ്സങ്ങളെയെല്ലാം വിജയകരമായി മറികടക്കാൻ കഴിയും. ഇടവക്കൂറ് കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും കൂടി ചേർന്നതാണ് ഇടവക്കൂറ്. ഈ ആഴ്ച ഇടവക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷമിസമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. വരുമാനത്തിൽ നേരിയ വർധന അനുഭവപ്പെടും. ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥനകൾ ആവശ്യമുള്ള ദിവസങ്ങളാണിത്. പ്രതിസന്ധികളിലൊന്നും പെടില്ല. ഇടപെടുന്ന കാര്യങ്ങളിൽ വിജയം സ്വന്തമാക്കാൻ കഴിയും. കുടുംബത്തിന് സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. മിഥുനക്കൂറ് മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. ഈ ആഴ്ച മിഥുനക്കൂറുകാർക്ക് ജോലി കാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയകരമായി ചെയ്തു തീർക്കാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. കണ്ടകശനി മാറിയതിനാൽ തടസ്സങ്ങൾ നീങ്ങും. ആരോഗ്യം മെച്ചപ്പെടും. ബുധനാഴ്ചയ്ക്ക് ശേഷം കൂടുതൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറ് പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും കൂടി ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഈ ആഴ്ച കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ ഗുണഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. ഞായറാഴ്ച മനസ്സിന് സ്വസ്ഥത കുറയും. കാര്യങ്ങൾക്കെല്ലാം ചെറിയ തോതിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായി തോന്നും. എങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ശരീരത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. ചിങ്ങക്കൂറ് മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ ഗുണദോഷ സമിസമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. വലിയ പ്രതിസന്ധികളൊന്നും വരില്ല. കാര്യങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിൽക്കും. ജോലി രംഗത്തും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മനസ്സിന് സ്വസ്ഥത കുറയും. കന്നിക്കൂറ് ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ പകുതിയും കൂടി ചേർന്നതാണ് കന്നിക്കൂറ്. ഈ ആഴ്ച കന്നിക്കൂറുകാർക്ക് പൊതുവെ നല്ല ഫലങ്ങളാണ് ഉണ്ടാവുക. ചില ദിവസങ്ങളിൽ ശരീരസുഖം കുറയാനുള്ള സാധ്യതയുണ്ട്. ആഴ്ചയുടെ പകുതിക്കു ശേഷമുള്ള ദിവസങ്ങളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കടബാധ്യതകളിൽ കുറെയൊക്കെ തീർക്കാൻ സാധിക്കും. പുതിയ വരുമാന സാധ്യതകൾ കണ്ടെത്തും. ജോലി രംഗത്ത് പുരോഗതി കാണപ്പെടും. തുലാക്കൂറ് ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് തുലാക്കൂറ്. ഈ ആഴ്ച തുലാക്കൂറുകാർക്ക് കാര്യങ്ങൾ ഗുണദോഷ മിശ്രമായിരിക്കും. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി കാര്യങ്ങളിൽ ചെറിയ തോതിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. എങ്കിലും തടസ്സങ്ങളെയെല്ലാം വിജയകരമായി മറികടക്കാൻ കഴിയും. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. വൃശ്ചികക്കൂറ് വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടി ചേർന്നതാണ് വൃശ്ചികക്കൂറ്. ഈ ആഴ്ച വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ നല്ല അനുഭവങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ജോലി രംഗത്ത് സ്വസ്ഥത ഉണ്ടാകും. ഞായറാഴ്ച മനസ്സിന് സ്വസ്ഥത കുറയുന്നതായി തോന്നാം. എന്നാൽ തിങ്കളാഴ്ച മുതൽ തികച്ചും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. വരുമാന വർധനവിനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ സാധിക്കും. പുതിയ സ്ഥാനം ലഭിക്കും സാധ്യതയുണ്ട്. ധനുക്കൂറ് മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ഈ ആഴ്ച ധനുക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. കൂടുതൽ യാത്ര വേണ്ടിവരും. ചെലവ് കൂടും. ശരീരസുഖം കുറയും. എങ്കിലും ജോലി രംഗത്ത് കൂടുതൽ അംഗീകാരം നേടിയെടുക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മനസ്സിന് സ്വസ്ഥത കുറയും. മകരക്കൂറ് ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേരുന്നതാണ് മകരക്കൂറ്. ഈ ആഴ്ച മകരക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷമിസമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ശരീരസുഖം കുറയും. ചെലവ് കൂടും. തുടർന്നുള്ള ദിവസങ്ങളിൽ ആരോഗ്യം കുറയൊക്കെ മെച്ചപ്പെടും. കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ നടക്കും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ ഉയർന്ന സ്ഥാന ലബ്ധി ഉണ്ടാകും. വരുമാനത്തിൽ ചെറിയ തോതിൽ വർധനയുണ്ടാകും. കുംഭക്കൂറ് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതിയിലെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേർന്നതാണ് കുംഭക്കൂറ്. ഈ ആഴ്ച കുംഭക്കൂറുകാർക്ക് തികച്ചും നല്ല ഫലങ്ങളാണ് അനുഭവപ്പെടുക. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടും. പകുതിക്ക് ശേഷം പ്രശ്നങ്ങളിൽ നിന്ന് കുറെയൊക്കെ മോചനം ലഭിക്കും. ജോലിയിൽ ഉയർന്ന സ്ഥാനം ലഭിക്കാൻ ഇടയുണ്ട്.
വെള്ളി ശനി ദിവസങ്ങളിൽ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ കൂടുതൽ കാലതാമസം അനുഭവപ്പെടും. ശരീരസുഖം കുറയുമെങ്കിലും വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാവില്ല. മീനക്കൂറ്. പൂരുരട്ടാദിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാദിയും രേവതിയും കൂടി ചേർന്നതാണ് മീനക്കൂറ്. ഈ ആഴ്ച മീനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. രോഗാരിഷ്ടങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ വേണം. ഇതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. ജോലി രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.